ഹലോ വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ സ്വീറ്റ് ആയിട്ടുള്ളൊരു ഗുലാം ജാമുൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 കപ്പ് വെള്ളത്തിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 ചതച്ച ഏലക്കായും 1/2 ടീസ്പൂൺ നാരങ്ങാനീരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1 കപ്പ് മിൽക്ക് പൗഡർ, 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 1 ടേബിൾ സ്പൂൺ റവ, 1 ടേബിൾ സ്പൂൺ നെയ്യ്, 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, 4 ടേബിൾ സ്പൂൺ പാല്, 2 ചതച്ച ഏലക്ക, ഇവയെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോമിലാണ് കിട്ടേണ്ടത്. നല്ലപോലെ കുഴച്ചെടുത്താലേ ഈ ഒരു ഗുലാം ജാമുൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. നമ്മുടെ ഓരോ ബോളും നല്ല ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഓരോ ബോളും ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇതൊരിക്കലും ഫ്രൈ ചെയ്യരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനി ഞാനിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബോൾസൊക്കെ ഒന്ന് ഈ ഒരു ഷുഗർ സിറപ്പിലൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഇത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യുക. താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുക.